ഇഡ്സോക്കിനെ തിരശീല താഴുമ്പോൾ അത് ലോക നാടകവേദിയിൽ പുതിയ ചരിത്രവും അതിജീവനവും സാധ്യമാക്കുന്നു. ലോകത്താകമാനം മാനവരാശി നേരിടുന്ന രാഷ്ട്രീയവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങളെ വിനിമയം ചെയ്യുന്ന ഇടമായി നാടകോത്സവം രൂപപ്പെടുകയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഡ്സോക്ക് ലോക നാടകവേദിയിലെ കേരളത്തിന്റെ തന്നെ അഭിമാനമാണ്. ഒരു അന്തർദേശീയ നാടകോത്സവം ഇത്രയും സാങ്കേതിക മികവോടെ ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും സംഘടിപ്പിക്കുന്നില്ല എന്നതാണ് വസ്തുതയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കലയെന്ന വിശുദ്ധ മാധ്യമത്തിലൂടെ മനുഷ്യർ എങ്ങനെയാണ് ഐക്യപ്പെടേണ്ടത്, പലവിധ ദുരന്തങ്ങളിൽ അകപ്പെട്ട മനുഷ്യർ എങ്ങനെയാണ് ഒന്നിക്കേണ്ടത് എന്നുമുള്ള സന്ദേശങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു ഇഡ്ഫോക്കിലെ രംഗാവതരണങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ലോക നാടകവേദിയിൽ പുതിയ ചരിത്രവും പുതിയ അതിജീവനവും സാധ്യമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഭാഗമായി കൂടിയാട്ട പ്രതിഭ അമ്മന്നൂർ മാധവച്ചാക്യാരുടെ പേരിൽ കേരള സംഗീത നാടക അക്കാദമി നൽകുന്ന അമ്മന്നൂർ പുരസ്കാരം ആർട്ടിസ്റ്റ് സുജാതന് മന്ത്രി സമർപ്പിച്ചു. നാടകോത്സവം മികച്ച രീതിയിൽ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കുമുള്ള പുരസ്കാരം സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി പ്രഖ്യാപിച്ചു. കെ ടി മുഹമ്മദ് തിയേറ്റർ മുറ്റത്തെ പ്രത്യേക വേദിയിൽ നടന്ന ചടങ്ങിൽ സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, വൈസ് ചെയർമാൻ പി ആർ പുഷ്പവതി, ഫെസ്റ്റിവൽ ഡയറക്ടറേറ്റ് അംഗങ്ങളായ അനുരാധ കപൂർ, പി അനന്തകൃഷ്ണൻ, ദീപൻ ശിവരാമൻ, സാംസ്കാരിക സംഘാടകൻ ടി ആർ അജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ തൃശൂർ.